98.6 FM. Today's COVID-19 updates. COVID-19 updates. ഖത്തറിൽ ഇന്ന് 241 പേർക്ക് കോവിഡ് രോഗം ഭേദമായതോടെ ആകെ രോഗവിമുക്തി നേടിയവർ 226,803 ആയി. പുതുതായി 306 പേർക്ക് കൂടി രോഗം സ്ഥിരീകരിച്ചു. ഇതോടെ ആകെ രോഗം സ്ഥിരീകരിക്കപ്പെട്ടവരുടെ എണ്ണം 230,221 ആയി. 27,603 പേരിലാണ് കഴിഞ്ഞ 24 മണിക്കൂറിനകം രോഗപരിശോധന നടത്തിയത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ മരണമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഖത്തറിൽ നിലവിൽ 2,817 പേരാണ് രോഗബാധിതരായുള്ളത്. ഖത്തറിൽ 12 മുതൽ 17 വയസ്സ് വരെയുള്ള 70% വിദ്യാർത്ഥികൾക്കും കുറഞ്ഞത് ഒരു ഡോസ് കോവിഡ് 19 വാക്സിൻ നൽകിയതായി ഹെമദ് ജനറൽ ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ യൂസഫ് അൽ മസ്ലമാനി പറഞ്ഞു. സ്കൂളുകളിൽ 90%ത്തിലധികം ജീവനക്കാർക്ക് വാക്സിനേഷൻ നൽകിയിട്ടുണ്ടെന്നും എത്രയും വേഗം ബാക്കിയുള്ള കുട്ടികൾക്കും ജീവനക്കാർക്കും വാക്സിനേഷൻ എടുക്കണമെന്നും ഇപ്പോഴുള്ള ഡെൽറ്റ വേരിയന്റിൽ നിന്നും അവരെ സംരക്ഷിക്കുന്നതിനുള്ള ഒരേയൊരു മാർഗം വാക്സിനാണെന്നും അദ്ദേഹം പറഞ്ഞു. ഖത്തറിൽ നിന്ന് 238 ഫിലിപ്പൈനികളെ കൂടി ജന്മനാട്ടിലെത്തിച്ചു. ഖത്തർ വിദേശകാര്യ വകുപ്പിന്റെ കുടിയേറ്റ തൊഴിലാളി വിഭാഗം, ഖത്തറിലെ ഫിലിപ്പൈൻ എംബസി എന്നിവയുടെ സഹായത്തോടെയാണ് കോവിഡ് പ്രതിസന്ധിയിലായ ഫിലിപ്പൈനികളെ നാട്ടിലേക്ക് അയച്ചത്. ഈ മാസം 31 മറ്റൊരു വിമാനം കൂടി ഫിലിപ്പൈൻസിലേക്ക് പറക്കുമെന്നും അധികൃതർ അറിയിച്ചു. രാജ്യത്തെ മുനിസിപ്പാലിറ്റി ജീവനക്കാർക്ക് ഖത്തർ റെഡ് ക്രസന്റ് സൊസൈറ്റി ഹൈജീൻ കിറ്റുകൾ വിതരണം ചെയ്തു. മുനിസിപ്പാലിറ്റി മന്ത്രാലയത്തിന് കീഴിലെ മെക്കാനിക്കൽ എക്യുപ്മെന്റ് വിഭാഗവുമായി സഹകരിച്ച് വളണ്ടിയറിംഗ് ആൻഡ് ലോക്കൽ ഡെവലപ്മെന്റ് ഡിവിഷനാണ് 2,000 വരുന്ന മുനിസിപ്പാലിറ്റി ജീവനക്കാർക്ക് കിറ്റുകൾ വിതരണം ചെയ്തത്. ഖത്തറിലേക്ക് മരുന്ന് കൊണ്ടുവരുന്ന യാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പുമായി എംബസി. ലഹരി ഉണ്ടാക്കുന്നതോ മാനസിക നിലയെ ബാധിക്കുന്നതോ ആയ വസ്തുക്കൾ അടങ്ങിയ മരുന്നുകൾ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത് നിരോധിച്ചിട്ടുണ്ടെന്ന് എംബസി അറിയിച്ചു. നിരോധിക്കപ്പെട്ട മരുന്നുകളുടെ പൂർണ്ണ പട്ടിക എംബസി വെബ്സൈറ്റിൽ ലഭ്യമാണ്. നിരോധിക്കപ്പെടാത്ത മരുന്നുകൾ വ്യക്തിപരമായ ഉപയോഗത്തിന് കൊണ്ടുവരാവുന്നതാണ്. അംഗീകൃത ആശുപത്രിയുടെയോ ഡോക്ടറിന്റെയോ പ്രിസ്ക്രിപ്ഷൻ കയ്യിൽ കരുതണം. പരമാവധി 30 ദിവസത്തേക്കുള്ള മരുന്ന് മാത്രമേ കയ്യിൽ വയ്ക്കാവൂ എന്നും അറിയിപ്പിൽ പറയുന്നു. ഇന്ന് രാത്രി മുതൽ വെള്ളിയാഴ്ച വരെ ഖത്തറിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ്. ചിലയിടങ്ങളിൽ ഇടിയോടുകൂടിയ മഴയും ലഭിക്കും. വാരാന്ത്യത്തിൽ പകൽ സമയം മേഘാവൃതവും ചൂട് കൂടിയതും ആയിരിക്കും. 33 ഡിഗ്രി മുതൽ 41 ഡിഗ്രി വരെ ആയിരിക്കും വാരാന്ത്യത്തിലെ താപനില. ലോകത്താകെ ഇതുവരെ 44,10,276 കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആകെ പോസിറ്റീവ് കേസുകളുടെ എണ്ണം 21,03,39,120 ആയി. ഇതിൽ 18,84,29,993 ആളുകൾക്ക് രോഗം ഭേദപ്പെട്ടു. കേരളത്തിൽ ഇന്ന് 21,116 പേർക്ക് കോവിഡ് 19 സ്ഥിരീകരിച്ചു. തൃശൂർ 2,873, മലപ്പുറം 2,824, എറണാകുളം 2,527, കോഴിക്കോട് 2,401, പാലക്കാട് 1,948, കൊല്ലം 1,418, കണ്ണൂർ 1,370, ആലപ്പുഴ 1,319, തിരുവനന്തപുരം 955, കോട്ടയം 925, പത്തനംതിട്ട 818, വയനാട് 729, കാസർഗോഡ് 509, ഇടുക്കി 500 എന്നിങ്ങനെയാണ് ജില്ലകളിൽ ഇന്ന് രോഗബാധ സ്ഥിരീകരിച്ചത്. 98.6 FM. Today's COVID-19 updates. COVID-19 updates.